ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാനം പൂത്ത പോലെ ഒരു കാലത്ത് മലയാള സിനിമാ സംഗീത ശാഖ അടക്കി വാണിരുന്ന സംഗീത സംവിധായകനായിരുന്നു എസ് പി വെങ്കടേഷ്. 80s പാതി മുതൽ 2000s തുടക്കം വരെ സൂപ്പർ ഹിറ്റായ നിരവധി ഗാനങ്ങൾ നമുക്ക് നൽകിയ അതുല്യ സംഗീതജ്ഞ. എസ് പി വെങ്കടേഷിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഭക്ഷ്യ ക്ലിനിക്, കൊച്ചുകൊടുങ്ങല്ലൂർ ടെമ്പിൾ റോഡ്, നിയർ മധുമൂല ജംഗ്ഷൻ, ചങ്ങനാശ്ശേരി. മൊബൈൽ 9846017633 8138869397. 1955 March 5 തമിഴ്നാട്ടിൽ മാൻഡോലിൻ വാദകനായ പഴനിയുടെ മകനായി ജനിച്ച എസ് പി വെങ്കടേഷ് 3 മുതൽ തന്നെ മാൻഡോലിൻ വായിക്കാൻ തുടങ്ങി. തുടർന്ന് വിവിധ വാദ്യോപകരണങ്ങളിൽ പ്രാഗൽഭ്യം നേടിയ അദ്ദേഹം രവീന്ദ്രൻ മാഷ്, എ ടി ഉമ്മർ തുടങ്ങിയ സംഗീത സംവിധായകരുടെ സഹായിയായി പ്രവർത്തിച്ചു. ഇത് കടവ് കൊടുത്ത പ്രസാദം. 1968 മുതൽ തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിൽ നിരവധി ചിത്രങ്ങളുടെ ഓർക്കസ്ട്രയിൽ പങ്കുചേർന്നു. ഓർക്കസ്ട്രേഷനിലുള്ള അദ്ദേഹത്തിന്റെ അപാരമായ മികവ് പ്രശസ്തമാണ്. '81 പ്രേമയുദ്ധം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ അദ്ദേഹം സ്വതന്ത്ര സംഗീത സംവിധായകനായത്. ടി പി ബാലഗോപാലൻ MA അദ്ദേഹം സ്വതന്ത്രനായി പശ്ചാത്തല സംഗീതം നിർവഹിച്ചത്. പിന്നീട് 1986 തമ്പി കണ്ണന്താനത്തിന്റെ രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതവും പശ്ചാത്തല സംഗീതവും നൽകിക്കൊണ്ടാണ് എസ് പി വെങ്കടേഷ് ജനശ്രദ്ധയെ ആകർഷിക്കുന്നത്. സിനിമയോടൊപ്പം ആ ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും വലിയ ഹിറ്റുകളായി മാറി. മലയാള സിനിമയിൽ എസ് പി വെങ്കടേഷിന്റെ സംഗീതം തരംഗമാവുകയായിരുന്നു. വഴിയോര കാഴ്ചകൾ, ഇന്ദ്രജാലം, കിലുക്കം, തുടർക്കഥ, എന്നോടിഷ്ടം കൂടാമോ, ജോണി വാക്കർ, കൗരവർ, വാത്സല്യം, കിലുക്കം, ഹിറ്റ്ലർ, സോപാനം തുടങ്ങി നിരവധി ചിത്രങ്ങൾ എസ് പി വിയുടെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാൽ സമ്പന്നമായി. എസ് പി വിയുടെ ഗാനങ്ങൾ കേൾക്കാത്ത, മൂളാത്ത, ഇഷ്ടപ്പെടാത്ത മലയാളികൾ ഉണ്ടോ എന്ന് സംശയമാണ്. ഉണ്ടാവോ? ഏയ്, കാണില്ല. മുളക്കയിൽ നീരാടി ഓലത്തുമ്പിൽ ചാഞ്ചാടി മാണിക്യ കുയിലേ നീ കാണാത്ത കാടും മുത്തം പെയ്യാൻ വാ, കഥ ചൊല്ലാൻ വാ, മധുമന്ദാരം ചിങ്കാര കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേ വാ പുന്നാരം വൃന്ദാവന ഗീതം മൂളിമണികളാടും ഗായിക KS ചിത്ര ഏറ്റവും അധികം ഗാനങ്ങൾ പാടിയിട്ടുള്ളത് എസ് പി വെങ്കടേഷിന്റെ സംഗീത സംവിധാനത്തിലാണ്. ഇനി
1985 മുതൽ തുടർച്ചയായി മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചുകൊണ്ടിരുന്ന കെ എസ് ചിത്രയ്ക്ക് 1993 ഈ ഗാനത്തിനും കൂടിയാണ് മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് ലഭിച്ചത്. എസ് പി വെങ്കടേഷിന്റെ ദുഃഖഗാനങ്ങൾ എടുത്തു തന്നെ പറയണം, കേട്ടാൽ ഒരു കാരണവുമില്ലാതെ ആരും ഇമോഷണൽ ആയി പോകും. നിലാവേമായുമോ കിനാവും നോവുമാ സ്വന്തമെന്ന സാന്ത്വനത്തിൽ സ്വപ്നങ്ങൾക്കു കാവൽ നിൽക്കാൻ ഞാനിത്ത പിന്നാളും മകളായി വന്നു നീയുറങ്ങിയോ നിലാവേ മഴനിലാവേ ഹൃദയം ദയാ കൊമ്പിൽ നിലാവിനും ഒരു നൊമ്പരം ആതിരാക്കിളി എന്തിനീ മൗനം. കിലുക്കം, അപ്പു, മഹായാനം, ദേവാസുരം, വെട്ടം തുടങ്ങിയ ചിത്രങ്ങളിൽ എസ് പി വെങ്കടേഷ് ഒരുക്കിയ പശ്ചാത്തല സംഗീതം പ്രശസ്തമാണ്. ഇത് എന്റെ അമ്മയുടെ വീണയാ, എന്റെ വീണ. ഭർത്താവ് എവിടാ നടക്ക? ഇവിടെ. ഞാനിത് ഇവിടെ ഉപേക്ഷിക്കുകയാണ് എന്നേക്കുമായി. ഇയാളെ കാണാനാ കാര്യായിട്ട് തന്നെ. ആ ചിലങ്ക കെട്ടിക്കൂടെ? പക്ഷേ നിങ്ങളുടെ മരണത്തിന് ശേഷമേ അതുണ്ടാവൂ. പണ്ടൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, എസ് പി വെങ്കടേഷ് ഒരു ബീറ്റ് ഇട്ടിട്ട് കയറി കിടന്നുറങ്ങും, പാട്ട് തീരുന്നവരെ പിന്നെ ആ ബീറ്റ് മാത്രം മതിയെന്ന്. അത് എത്ര സത്യമാണെന്ന് ചില പാട്ടുകൾ തെളിയിക്കാറുമുണ്ട്. മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ പൊന്നുമുത്തേ എത്തി നിൻ പാഴ്ചിപ്പി മുതൽ 2000 വരെ മലയാള സിനിമയിൽ നിറഞ്ഞിരുന്ന എസ് പി വെങ്കടേഷ് 2000 ശേഷം കാലത്തിന്റെ കുത്തൊഴുക്കിൽ പിന്തള്ളപ്പെട്ടു. 100 ഗാനങ്ങൾ മലയാളത്തിൽ മാത്രം ഒരുക്കിയിട്ടുണ്ട് എസ് പി വെങ്കടേഷ്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ബംഗാളി,
കന്നഡ ചിത്രങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം സംഗീതം നൽകി. തമിഴിൽ അദ്ദേഹം സംഗീതരാജൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മലയാളത്തിലും അദ്ദേഹം സംഗീതരാജൻ തന്നെയാണ്. നോസ്റ്റാൾജിക് സംഗീതത്തിന്റെ രാജാവ്. ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്ത് ഒരു തരി കസ്തൂരി കൊളി മണിമയിൽ പൊത്തൂമൽ മുടിയിടെ ചൂടാനും വീണ കണ്ണാടി പൂങ്കവിളിൽ നാണമെങ്കിൽ കള്ളനാട സെവൻറ്റീസ് എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിൽ ഭൂരിപക്ഷം പേരും എസ് പി വെങ്കടേഷിൻ്റെ ആരാധകരാണ്. എസ് പി വിയുടെ ഗാനങ്ങളിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ വീണ്ടും കാണാം.